വിശുദ്ധ ഖുർആൻ പ്രമേയമാക്കിയ ദുബൈയിലെ ഖുർആനിക് പാർക്കിലേക്കാണ് ഈ വൈകുന്നേരത്തെ യാത്ര. 64 ഹെക്ടർ പരന്നു കിടക്കുന്ന ഈ പാർക്കിലെ പ്രധാന ആകർഷണമാണ് ഇൻഡോർ ഗ്ലാസ് ഹൗസും ഗുഹയും. മൂസാ നബി മുറിച്ചു കടന്ന ചെങ്കടലിൻ്റെ മാതൃക ഒരു പ്രധാന ആകർഷണമാണെങ്കിലും മെയിൻ്റനൻസ് വർക്കിനായി അത് അടച്ചതിനാൽ ചിത്രീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. മനുഷ്യജീവിതത്തിൽ പുലർത്തേണ്ട ധാർമ്മികാധ്യാപനങ്ങളാണ് ഖുർആന്റെ മർമ്മമെങ്കിലും പ്രപഞ്ചത്തെയും അവയിലെ ജീവജാലങ്ങളെയും ധാരാളമായി ഖുർആൻ പരാമർശിച്ചു പോകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച 29ഓളം സസ്യങ്ങളെ നട്ടു സംരക്ഷിച്ചിട്ടുള്ള ഗ്ലാസ് ഹൗസാണിത്. മനോഹരമായി ക്രമീകരിച്ചിട്ടുള്ള ചെടികളെ അടുത്തറിയാൻ താഴെ നിന്നും മുകളിലേക്ക് നിർമ്മിച്ചിട്ടുള്ള റാമ്പ് കാഴ്ചകളെ കൂടുതൽ മനോഹരമാക്കും. അത്തിയും ഒലിവും ഊതും തുടങ്ങി വെളുത്തുള്ളിയും വാഴയും വരെ പോകുന്നു ഈ ഗ്ലാസ് ഹൗസിലെ ചെടികൾ. ഖുർആൻ ആവർത്തിച്ച് പഠിക്കുന്നവർക്ക് മാത്രമാകും അനായാസമായി ഈ ചെടികളെ ഓർത്തെടുക്കാൻ സാധിക്കുന്നത്. ഗുഹാവാസികളുടെ ഓർമ്മകൾ സമ്മാനിക്കുമെങ്കിലും ഈ മനുഷ്യനിർമ്മിത ഗുഹയിൽ 7ഓളം പ്രവാചകന്മാരുടെ ജീവിതത്തിലെ ദൈവികാത്ഭുതങ്ങളുടെ അവതരണമാണ് ഒരുക്കിയിട്ടുള്ളത്. പാർക്കിലേക്കുള്ള പ്രവേശനം സൗജന്യമാണെങ്കിലും ഗ്ലാസ് ഹൗസിനും ഗുഹയ്ക്കും 5 ദിർഹംസ് വീതം നോൾ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യണം. വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ ധാരാളമായി ആളുകളെത്തുന്ന ഈ പാർക്ക് ഖുർആനിൽ പരാമർശിച്ച വ്യത്യസ്തങ്ങളായ വൃക്ഷങ്ങളാലും ചെടികളാലും ഹരിതാപമായിരിക്കുന്നു. പാർക്കിന് ചുറ്റിയുള്ള സിന്തറ്റിക് ട്രാക്കിൽ സൈക്ലിങ്ങിനും ജോഗിങ്ങിനുമായി വരുന്നവരെ കൊണ്ടും സജീവമാണ്. വിനോദങ്ങൾക്ക് മാത്രമായല്ല, വിചാരങ്ങൾക്ക് കൂടിയാവണം യാത്രകൾ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കാൻ ഉതകുന്ന വിധമാണ് മനോഹരമായ ഈ പാർക്കിൻ്റെ നിർമ്മിതി.